നന്നായിട്ട് ഗ്രേ കളർ ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് വാങ്ങി ഹലോ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ സ്കൾപ്ചർ ആർട്ട് ആൻഡ് ഫാമിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ചെറുപയർ പായസമാണ്. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചുതരാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ്. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് കാര്യങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു തേങ്ങി, ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് പായസം വെക്കാനുള്ളത്. നമുക്കിത് പാലാക്കണം കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഉണ്ടാക്കി നമ്മൾ ആ തേങ്ങയും കൊണ്ട്, പിന്നെ രണ്ടാം പാലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ രണ്ടാം പാൽ വേവിക്കും, എന്നിട്ട് അവസാനം ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് തള പൊട്ടുമ്പോൾ വാങ്ങി വയ്ക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുന്നത് കാണിക്കാം. ഇൻഗ്രീഡിയൻ്റ് പറഞ്ഞ് ശർക്കര. നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ശർക്കര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, ഒന്നാം പാല്, രണ്ടാം പാല്, പിന്നെ പരിപ്പ്. അപ്പോൾ പരിപ്പ് നമ്മളത് വറുത്തിട്ടാണ് കഴുകുന്നത്. എന്നിട്ട് വറുത്തിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കറിൽ ഇടുകയാണ് ചെയ്യാം. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപയർ പായസമൊക്കെയുള്ള ഇൻഗ്രീഡിയൻറ്റ്. നല്ല മഴയാണ് ഇട്ട പുറത്ത്, അതാണ് നമ്മൾ സൗണ്ട് കേൾക്കുന്നത്. നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ചെറുപയർ ഒന്ന് വറുക്കുകയാണ്. ചെറുപയർ നന്നായിട്ട് വറക്കൊരു ഈ കളർ കൂട്ടൊരു ബ്രൗൺ കളറാവണം കേട്ടോ. ഈ ചെറുപയർ നന്നായിട്ട് വറുത്തിട്ട് നമ്മളിത് കുക്കറിൽ വേവിക്കുക ചെയ്യുന്നത്. അപ്പം സാധാരണ ഇത് മൂന്ന് വട്ടം കുക്കറിൽ വിസിലടിച്ചിട്ട് നമുക്ക് എന്താ രണ്ടാം ശർക്കര പാനിയായിട്ട് അതിലൊഴിക്കാം. പാനിയാക്കിയിട്ട് എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും തേങ്ങക്കൊത്തൊക്കെ വറുത്തിട്ടിടാം. അങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഇത് കുക്കറിൽ രണ്ട് വട്ടം വിസിലടിച്ചിട്ട് ഹാഫ് വേവാക്കും. എന്നിട്ട് നമ്മൾ വേറെ പാത്രത്തേക്ക് കൊട്ടിയിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായി വേവിക്കും. രണ്ടാം പാൽ കേട്ടോ. ആദ്യത്തിൽ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെക്കുകയാണെങ്കിൽ ഒന്നാം പാൽ മാത്രം മതി. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിക്കും. വേവിച്ചിട്ട് അത് ശർക്കര പാനി വയ്ക്കണമെങ്കിൽ ശർക്കര അങ്ങനെ ഇടുകയാണ്. ശർക്കരയുടെ അച്ചി അങ്ങനെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ വേവിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മണ്ണ മറ്റേ തരത്തിലൊക്കെ സിമ്പിളായിട്ട് അങ്ങനെ ഉണ്ടാക്കാം. രണ്ടാം പാൽ ഇല്ലാണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വറക്കണം. അപ്പോൾ നമ്മൾ വറവ് നിർത്തി കഴിഞ്ഞ് കരിയും. അപ്പോൾ നമ്മൾ കരിയാൻ പാടില്ല കേട്ടോ. നമുക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് വറക്കുക. ഇതാ നമ്മുടെ ചെറുപയർ കുറച്ച് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമ്മളിത് കഴുകിയിട്ട് നമ്മളിത് കുക്കറിൽ വയ്ക്കും. കുക്കറിൽ വെച്ച് രണ്ട് വിസിലടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളത് എടുത്തിട്ട് വേറൊരു പാത്രത്തിലായി രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് പിന്നീട് ബാക്കി വേവിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുക്കറിൽ വയ്ക്കുന്നുണ്ട്. കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബൗളിന് ഒരു ബൗള് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് രണ്ട് വിസിലടിച്ചിട്ട് നമ്മളത് ഓഫ് ചെയ്യും കേട്ടോ. നമ്മൾ രണ്ട് വിസിലടിച്ചിട്ട് നമ്മൾ വേറെ കളഞ്ഞിട്ട് വേറെ പാത്രത്തേക്ക് ആക്കും. നമ്മുടെ ചെറുപയർ വെന്തിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഇത് രണ്ടാം പാലിൽ ഇട്ടിട്ട് ഒന്നുകൂടി വേവിക്കും. എന്നിട്ട് നമ്മൾ ശർക്കര ഇടും. ശർക്കര ഇടും കേട്ടോ. ഇപ്പോൾ രണ്ടാം പാൽ ഒഴിക്കുന്നുണ്ട്. നമ്മൾ അരിച്ചതാണ്, ഒന്നുകൂടി അരിക്കുന്നുണ്ട്. അപ്പം രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇനി നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഈ രണ്ടാം പാലിൽ ഇത് നന്നായിട്ടൊന്ന് വെള്ളണം. രണ്ടാം പാലിൽ നൂറ് ഒന്നുകൊണ്ട് കുറുകണം. നമ്മൾ ശർക്കര ഇടും. രണ്ടാം പാൽ ഇല്ലാണ്ട് വെക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറും വേവിച്ചിട്ട് നമുക്ക് അങ്ങനെയും വെക്കാം. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടും ചെറുപയറും രണ്ടാം പാലും കൂടി നന്നായിട്ട് കുറുകുമ്പോൾ നമ്മൾ ശർക്കര ഇടും. ശർക്കര പാനിയല്ല, നമ്മൾ ശർക്കര അച്ചായിട്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ. പാനി അച്ചൊന്നുമില്ല. പാനിയായിട്ട് അങ്ങനെ ഉള്ളവർക്ക് അങ്ങനെ ഇടാം. അപ്പോൾ നമ്മൾ പാനിയായിട്ടല്ല, ശർക്കരയുടെ കഷ്ണങ്ങളാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കാതെ ഒന്ന് കുറുകട്ടെ കേട്ടോ. അപ്പോൾ രണ്ടാം പാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഇടുകയാണ് കേട്ടോ. അതാണ് നമ്മൾ ശർക്കര. അപ്പോൾ ഇതൊക്കെ ഇടുന്നില്ല, നമുക്ക് വേണ്ടത് മാത്രമേ ഇടുന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ശർക്കര ഇങ്ങനെ ഇടുന്നത് അച്ചായിട്ടാണ്, അത് അലിഞ്ഞതിൽ മെൽറ്റായിക്കോളും. അപ്പം നമ്മൾ ശർക്കര മധുരത്തിനനുസരിച്ചിട്ടിടാം. അപ്പോൾ ഞാൻ 4 ഇച്ചി ശർക്കര ഇടുന്നുള്ളൂ. അപ്പം ഇനി ഇത് ഇളക്കി കുളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ശർക്കര അലിയുമ്പോൾ കുറച്ചും കൂടി വെള്ളമാവും, അപ്പോൾ കുറച്ച് ലൂസാവും കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കിൽ അത് പിന്നെ ഇളക്കാതിരിക്കുമ്പോൾ അടി പിടിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കാം. അപ്പം നമ്മളിട്ട ശർക്കര ഇന്ന് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ പായസത്തിൻ്റെ കളറൊക്കെ കുറച്ച് മുന്നേ ഒരു ക്രീം കളറായപ്പോൾ പായസത്തിൻ്റെ കളറ് മാറിയിട്ട് വരുന്നുണ്ട്. ശർക്കരയുടെ അത് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശർക്കര ഒക്കെ അരിഞ്ഞതിലേക്ക് ചേരണം. ശർക്കരയും ഈ ചെറുപയറും രണ്ടാം പയറും കൂടി നന്നായിട്ട് കുറുകണം. കുറുകിയിട്ട് ഇളക്കി കൊടുക്കണമെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഒന്ന് നമ്മുടെ നല്ല മഴയാണ് പുറത്തിട്ടോ. അപ്പോൾ നമുക്ക് പായസം എന്ന് വെച്ചാൽ സ്പെഷ്യല് പറഞ്ഞാൽ ഈ പായസമൊക്കെ കാരണം പറഞ്ഞാൽ ഞങ്ങളുടെ എൻ്റെ ഏട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാനൊന്നും പറ്റിയില്ല. നമ്മൾ പായസം വീട്ടിലുണ്ടാക്കാൻ വെച്ചിട്ടാണ്. ഒന്നുമല്ല ഏട്ടന് വെയ്യായിരുന്നു, കൈ കൊണ്ട് വയ്യ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊന്നും പോയില്ല. അപ്പോൾ എല്ലാവർക്കും ഭൂരിപക്ഷം ഈ പായസം വെച്ചാൽ മതി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പായസം വെച്ചില്ലെങ്കിൽ സേമിയ പായസമൊക്കെ വെക്കാം, അതാണ് വെക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾക്കൊക്കെ അത് മതി പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പായസം വെക്കാൻ തീരുമാനിച്ചു. നന്നായിട്ടൊന്ന് കുറുകട്ടെ. ഇപ്പോൾ ശർക്കരയും ചെറുപയറും നന്നായിട്ട് നെറ്റായിട്ടുണ്ട്. അപ്പം ഒന്നാം പാൽ ഒഴിക്കാനുണ്ട്. ഒന്നാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്നാം പാൽ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തള കുത്തുമ്പോൾ വാങ്ങി വയ്ക്കുക. അപ്പോൾ ചെറുപയറായിട്ട് റെഡി ആയി. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇപ്പം എന്ത് ഇത്ര വലിയ ചെമ്പിൽ വയ്ക്കുന്ന വെച്ചാൽ അതിലാണ് പായസം വയ്ക്കുക. ഇപ്പോൾ ഒന്ന് തള പൊട്ടി വരുന്നുണ്ട്. ഒന്ന് തള പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങി വയ്ക്കുന്ന തേങ്ങ കൊത്തും അണ്ടിപ്പരിപ്പും വറുത്തിരിക്ക് കൊട്ടും. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. നമ്മൾ തേങ്ങ കൊത്തും അണ്ടിപ്പരിപ്പും ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. ഇപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കശുവണ്ടി ഒന്നുണ്ട്. കശുവണ്ടി ഞാൻ നോക്കട്ടെ. കശുവണ്ടി ഒന്നായിട്ട് നോക്കിട്ട് തേങ്ങ കൊത്തിടാം. തേങ്ങക്കൊത്ത് നമ്മൾ നെയ്യിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങക്കൊത്ത് ബ്രൗൺ കളറാണെന്ന് പറയുമ്പോൾ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് നമുക്ക് പായസത്തിലേക്ക് കൊടുക്കാം. അപ്പോൾ അതൊരു ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങക്കൊത്തുന്നുണ്ട്. അങ്ങനെ പായസത്തിലേക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറുപയർ പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക.